ഹായ് മക്കളെ, ഇത് കണ്ട, ഇതൊരു കസ്റ്റം മെയ്ഡ് ഡീസൽ ബുള്ളറ്റാണ്. ഇത് നമ്മുടെ റെഗുലർ ഡീസൽ ബുള്ളറ്റിൻ്റെ എഞ്ചിനല്ല. ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത് ജർമ്മൻ ഹാറ്റ്സ് എന്ന് പറഞ്ഞൊരു മാനുഫാക്ചറിൻ്റെ എഞ്ചിനാണ് ഉപയോഗിച്ചേക്കണത്. കമ്പയർഡ് ടു നമ്മുടെ സ്റ്റാൻഡേർഡ് ഡീസൽ ബുള്ളറ്റിൻ്റെ ഗ്രീസ് ലൊംബാർഡിനി എഞ്ചിൻ ഉണ്ടല്ലോ, അതിനെക്കാട്ടും കൂടുതൽ ഒരു 1-2 BHP മോർ പവറും പിന്നെ ഇത്രയും ടോർക്കിയറാണ് എഞ്ചിൻ. പിന്നെ ഇതിനോട് റിഫൈൻഡ് കൂടെയാണ് എഞ്ചിൻ. ഇതിപ്പോൾ മാനുഫാക്ചർ ചെയ്തേക്കുന്നത് ചാൺവുഡ് ക്ലാസിക്സ് എന്ന് പറഞ്ഞ UK ബേസ്ഡ് കമ്പനിയാണ്. ഐ തിങ്ക് വെരി ഫ്യൂ നമ്പേഴ്സാണ് മാനുഫാക്ചർ ചെയ്തേക്കണത്. ഈ ഹാറ്റ്സിൻ്റെ തന്നെ ഒരു 500cc എഞ്ചിൻ ഉണ്ട്. അത് വെച്ചിട്ട് അവിടെ ജർമ്മനിയിലെ ഒരു സോമർ എൻഫീൽഡ് എന്ന് പറഞ്ഞിട്ടൊരു വണ്ടി അവരിറക്കിയിട്ടുണ്ടായി. ഐ തിങ്ക് അത് ഓൾസോ ഇതൊരു വെരി ഫ്യൂ ഇൻ നമ്പർ. അതുകൊണ്ട് ഇത്രയും കൂടെ 500cc ആണ്. ഐ തിങ്ക് 11-12 BHP പവർ ഉണ്ടായി. അഫ്കോഴ്സ് ഇറ്റ് വാസ് മച്ച് മോർ ടോർക്കിയർ ദാൻ യുവർ റെഗുലർ ബുള്ളറ്റ് ബിക്കോസ് ഇറ്റ്സ് എ 500cc. പിന്നെ അതിൻ്റെ ടോപ്പ് എൻഡ് ഓൾസോ വാസ് ക്വൈറ്റ് ഹൈ.